ഹലോ ഫ്രണ്ട്സ്, ഏഞ്ചലേവരുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോയിലെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൂടുകാലത്ത് നമ്മുടെ ഏവിയയിലുണ്ടായ ബ്രീഡിംഗ് പ്രോഗ്രസ്, അതുപോലെ പുതിയ മ്യൂട്ടേഷൻ, അതായത് ചെറിയ വെറൈറ്റി ബേഡുകളിൽ നിന്ന് എങ്ങനെ വലിയ വെറൈറ്റി ബേഡുകൾ ഇറക്കാം, അതിൻ്റെ ബ്രീഡിംഗ് പ്രോഗ്രസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. തുടക്കക്കാരായിട്ടുള്ള ആളുകൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട്. ഇങ്ങനെ വീണ്ടും പറയാൻ കാരണം, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യണവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോസ് വാച്ച് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ വാച്ച് ചെയ്ത് നമുക്കത് ഉപകാരപ്പെടും. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു എനർജി കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, എന്നിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പം അങ്ങനെ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് അതിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ, ഏത് കാലാവസ്ഥയാണെങ്കിലും നമുക്ക് ബേഡുകളുടെ ബ്രീഡിങ് ചെയ്യാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ബേഡുകൾക്ക് എന്താ പറയുക, ചൂടാണെന്നുണ്ടെങ്കിൽ അത് കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം നമുക്ക് ബ്രീഡിങ്ങിന് കയറ്റാം. ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ചൂടുകാല സമയമാണ് ഇപ്പം. ഇപ്പോൾ എൻ്റെ ഇവരിൽ ബേഡുകളെല്ലാം ബ്രീഡായിട്ടുണ്ട്. എനിക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ അതുപോലെയാണ് എൻ്റെ ഏവിയർ സെറ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ ചൂടുകൾ കുറക്കാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തോളാം. നിങ്ങൾക്ക് കയറി കണ്ടാൽ മതി. നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഫസ്റ്റത്തെ പേരെന്ന് പറഞ്ഞാൽ DF വയലറ്റ് പാർ ബ്ലൂ കോളർ മാസ്ക്, അതുപോലെ തന്നെ ഡി ബ്ലൂ മാസ്ക്. രണ്ടും ബെൽജിയൻ ലൈനേജ് കോളർ മാസ്കാണ്, വൈറ്റ് കോളർ മാസ്കാണ്. അതിൽ ഫസ്റ്റത്തെ ബ്രീഡിംഗ് ആണ് ഈ പേരിൻ്റെ കാര്യം. ഇതിൽ ഫീമെയിൽ ബേർഡ് DF വയലറ്റ് പാർ ബ്ലൂ കോളർ മാസ്ക് 13-14 മാസമായിട്ടുള്ളൂ. ഫസ്റ്റത്തെ ബ്രീഡിംഗ് ആണ് എൻ്റെ മെയിൽ ബേർഡ് ഏകദേശം 2 വർഷം കഴിഞ്ഞ ബേർഡാണ്. അപ്പോൾ ഇവരുടെ ഫസ്റ്റത്തെ ബ്രീഡിംഗ് ആണ്. ഏകദേശം 4 എഗ്ഗോളം ചെയ്തിട്ടുണ്ട്. ബേഡുകൾ നല്ല ഹെൽത്തിയാണ്, നല്ല സൈസായിട്ടുള്ള ബേഡാണ്. മെയിൽ ബേഡിനെ അപേക്ഷിച്ച് നല്ല സൈസായിട്ടുള്ള ബേഡാണ്. അപ്പോൾ പ്രതീക്ഷിക്കുന്നത് വയലറ്റ് പാർ ബ്ലൂ, അതുപോലെ തന്നെ ഡി ബ്ലൂ, പിന്നെ വയലറ്റും പാർ ബ്ലൂ ഇറങ്ങാൻ ചാൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അടുത്തത് എൻ്റെ ഫേവറേറ്റ് ബേഡായ വൈൽഡ് മാസ്ക്. ഇതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇതിൻ്റെ സെക്കൻഡ് ക്ലച്ചാണ്. ഇവരിപ്പോൾ ഏകദേശം 2 വയസ്സിന് മേലെ പ്രായമുണ്ട് ബേഡിന്. എൻ്റെ സെക്കൻഡ് ക്ലച്ചാണ്. അവർ 6ഓളം ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ 4 എഗ്ഗിൽ ഫെർട്ടിലിറ്റി ഉണ്ട്. ബാക്കി 2 ചെയ്തിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. അത് 1 വീക്ക് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എൻ്റെ ഫെർട്ടിലിറ്റി നോക്കി അറിയാൻ പറ്റും നമുക്ക്. ഞാൻ സാധാരണ നോക്കണത് മൊബൈൽ ടോർച്ചിലാണ് നോക്കണത്. നമ്മൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, ലിങ്ക് ഇട്ടേക്കളാന്ന് കയറി നോക്കിച്ചത് എങ്ങനെയാണ് ഫെർട്ടിലിറ്റി നോക്കണം എന്നുള്ളത്. അപ്പോൾ സെക്കൻഡ് പേര് ബെൽജിയൻ ലൈനേജ് പ്യുവർ ക്വാളിറ്റി വൈൽഡ് മാസ്ക്. അടുത്ത ബേഡുകൾ വൈൽഡ് മാസ്കിനാണ്. വൈൽഡ് മാസ്ക് നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. അതുകൊണ്ടൊരു 3 പേരോളം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 പേരാണ് ഇപ്പോൾ ബ്രീഡിങ്ങിന് കയറ്റിയേക്കുന്നത്. അതിൽ സെക്കൻഡ് പേർ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ സൈസ് ബേഡുകളാണ്. അത്യാവശ്യം നല്ല സൈസുള്ള ബേഡുകളാണ് വൈൽഡ് മാസ്കിൻ്റെ തന്നെ. മെയിലും ഫീമെയിലും നല്ല സൈസുള്ളതാണ്. ഇതിൽ മെയിൽ ബേഡാണ് നമുക്ക് ഫോട്ടോ കോൺടെസ്റ്റിൽ നമ്മൾ വിൻ ചെയ്തത്. അപ്പോൾ അവർ തുടങ്ങിയിട്ടുള്ളൂ, നെസ്റ്റൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഏത് ബേഡുകളും ഇപ്പോൾ സാധാരണ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ബേഡുകൾ വളർത്താൻ ഫസ്റ്റ് 1-2 ക്ലച്ച് കഴിയുമ്പോൾ ബേഡുകളിലൊരു ആറ്റിറ്റ്യൂഡൊക്കെ മനസ്സിലാവും. കാര്യങ്ങൾ, ബേഡുകൾ ചിക്സുകൾ എങ്ങനെ നോക്കണം. അതുപോലെ തന്നെ ചില ബേഡുകൾ എഗ്ഗുകൾ കൂടുതൽ ചെയ്യും. അതിൽ ഫെർട്ടിലിറ്റി ഉണ്ടാവും. ചിലപ്പോൾ ഒരു 8 എഗ്ഗിലും ഫെർട്ടിലിറ്റി ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ അതിൻ്റെ കൂടെ ഫോസ്റ്റർ പേരൻസ് ചെയ്യേണ്ടി വരും. അതിലൊരു ബേഡിന് മാക്സിമം അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ 4 എഗ്ഗ് വരെ വിരിയിച്ച് പുറത്തിറക്കാൻ പറ്റും. എനിക്കങ്ങനെ കിട്ടാറുണ്ട്. 4-5 വരെയൊക്കെ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള എഗ്ഗുകളൊക്കെ മറ്റുള്ള പേറുകളുടെ സഹായത്തിൽ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇവരുടെ കൂടെ തന്നെ ഞാൻ ഫോസ്റ്റർ പേരൻസായിട്ട് ഒരു 3-4-5 ബേഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ സെക്കൻഡ് ക്ലച്ചാണ്. ഈ ബേഡുകളിലെ ചിക്സുകൾ അത്യാവശ്യം ആൾക്കാർക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഒരു വർഷത്തിൽ ഞാൻ ഒരു പ്രാവശ്യം ബ്രീഡിങ് ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇവർ ഒരു വർഷം കൂടി ഞാൻ ബ്രീഡിങ് സെറ്റാക്കിയാണ്. ഒരു നെസ്റ്റൊക്കെ ചെയ്ത് ഏകദേശം കഴിയുള്ള സിറ്റുവേഷനൊക്കെ ആയിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള ബേഡുകളാണ്. നമ്മുടെ ഇവരിൽ ഏകദേശം എനിക്ക് തോന്നുന്ന ടോട്ടൽ ഒരു 3-4-5 ക്ലച്ച് കഴിഞ്ഞ ബേഡുകളാണ്. നല്ല സൈസായിട്ടുള്ള ചിക്സുകൾ അതിനകത്ത് ഇറങ്ങി കിട്ടുന്നത്. നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു പകുതിയോളം ചിക്സുകൾ ഇതിൻ്റെ
ബേഡുകളായിരുന്നു. ഏകദേശം എനിക്കൊരു 4-5 വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവർ തന്നെ റേസ് ചെയ്ത് പുറത്തേക്ക് തരും. അടുത്ത വീഡിയോയിൽ നമുക്ക് നിങ്ങളുടെ ചിക്സുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാം. നിങ്ങളുടെ ക്വാളിറ്റി എന്താണ് കുറച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇവർ ഏകദേശം ഒരു നെസ്റ്റൊക്കെ ചെയ്ത് തുടങ്ങി. ഏകദേശം ഫ്രണ്ട് ഭാഗം കവർ ചെയ്തിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്, അത് നോക്കാതിരിക്കാൻ. പക്ഷെ കുഴപ്പമില്ല, നമുക്കിടെ നോക്കാം. വരും നമ്മൾ 2 പ്രാവശ്യം ക്ലച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് വിഷയമില്ല. നമുക്ക് ഇണക്കമുള്ള ബേഡുകളാണ്, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നോക്കാം. ഞാൻ പിന്നെ ഇതേപോലത്തെ ബ്രീഡിംഗ് ബോക്സ് ഞാൻ ഉപയോഗിക്കണത്, എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ട ബ്രീഡിംഗ് ബോക്സാണ്. നമ്പർ 4 ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റ് ഇനോ മെയിൽ ബേഡാണ്. അതിൻ്റെ കൂടെ ലുട്ടിനോ ഫിഷർ ഫീമെയിൽ. ഇത് നമ്മുടെ വർക്കിംഗ് ബേഡാണ്. അതായത് ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഇറക്കാൻ വേണ്ടി പേര് തേക്കുന്ന ബേഡുകളാണ്. ഏകദേശം ആ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റ് ഇനോ ഇറക്കാൻ വേണ്ടി ഏകദേശം ഒരു 1.5 വർഷത്തോളം എടുത്ത്. അതിനുശേഷം നമ്മൾ മെയിൽ ബേഡ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അവരുടെ പെയറിംഗ് ആണ്. ഏകദേശം 2 എഗ്ഗോളം ചെയ്തിട്ടുണ്ട്, 2 എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ ലോഡാണ്, എഗ്ഗ് ഇഞ്ചിയും ചെയ്യും. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6-7 എഗ്ഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാര്യം ഫീമെയിൽ ലുട്ടിനോ ഫിഷർ നേരത്തെ നമ്മൾ വേറെ ബേഡോട്ട് പെയർ ചെയ്യിച്ചാണ്. അപ്പോൾ അവരുടെ ഒരു ആവറേജ് എത്ര എഗ്ഗ് ഇടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ആ കണക്കിന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമുക്ക് ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലും വീഴും, അതുപോലെ തന്നെ ലുട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് ഒപ്പലൈൻ മെയിലും വീഴും. ബാക്കിയെല്ലാം സ്പ്ലിറ്റ് ഇനോ ആയിരിക്കണം. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഫിഷർ ഒപ്പലൈൻ്റെ ഇറക്കണ വീഡിയോസ് നമ്മൾ ഇതിൻ്റെ ചിക്സുകൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒരു വീഡിയോ യൂട്യൂബിൽ ചെയ്യും. അത് നമ്മൾ 1-2 ഫ്രണ്ട്സ് നമ്മൾ ചോദിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നതാണ്. നെക്സ്റ്റ് പെയർ 5ാമത്തെ പെയർ ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ ചെറുറെഡ് ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ. ആ ഒരു പെയറാണ്. ഇത് പുതിയ എടുത്ത പെയറാണ്, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളക്ഷനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ ക്ലച്ച് നമുക്ക് 3 ചിക്കന് കിട്ടി. ഈ സെക്കൻഡ് ക്ലച്ചാണ്. ഏകദേശം 3 എഗ്ഗോളം ബേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പെയർ ചെയ്തേക്കണം. പിന്നെ ഇങ്ങനെയുള്ള ബേഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെയർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഫോസ്റ്റർ പേരൻസ് ആയിട്ട് ബേഡുകൾ ഇറക്കും നമ്മൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എഗ്ഗുകൾ അവർക്ക് വെച്ചിട്ടാണ് വിരിപ്പിച്ചെടുക്കുന്നത് മാക്സിമം. അപ്പോൾ നേരത്തെ നമുക്ക് 3 കിട്ടിയുള്ളൂ. പക്ഷേ എഗ്ഗ് ചെയ്തതിൽ 5 എഗ്ഗ് ചെയ്ത 5 എഗ്ഗിലും ഫെസിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ഇവരുടെ ഫസ്റ്റത്തെ ക്ലച്ച് ആയതുകൊണ്ട് നമ്മൾ ഇവർക്ക് തന്നെ വെച്ച് കൊടുത്ത്. അപ്പോൾ സെക്കൻഡ് ക്ലച്ചിൽ ഞാനിപ്പോൾ വേറൊരു പേരിനെ കയറ്റിയിട്ടുണ്ട് ഇവരുടെ കൂടെ. അവർക്ക് വെച്ച് വിരിയിപ്പിച്ചെടുക്കും മാക്സിമം ചിക്സുകളാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവരുടെ എഗ്ഗുകൾ നമ്മൾ ഇപ്പം നോക്കിയിട്ടില്ല ഫെസിലിറ്റി. കാര്യം വെച്ചാൽ അവർ എഗ്ഗ് ഇട്ടേ ഉള്ളൂ. അപ്പോൾ എത്രണ്ണത്തിലാണ് ഫെസിലിറ്റി ഉണ്ടെന്ന് ഇപ്പോൾ നോക്കാറില്ല. ഒരു 1 വീക്ക് കഴിഞ്ഞിട്ടേ നോക്കുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാൻ പറ്റും. നെക്സ്റ്റ് പെയർ 6ാമത്തെ പെയർ DF വയലറ്റ് കോളർ മാസ്ക് ഫീമെയിൽ, അതുപോലെ തന്നെ DF വയലറ്റ് പാർബിൾ മാസ്ക് മെയിൽ ബേഡ്. രണ്ടും ബെൽജിയം ലൈനേജാണ്, വൈറ്റ് കോളർ മാസ്കാണ്. ഇവരുടെ ഏകദേശം 3ാമത്തെ ക്ലച്ചാണത്. ഇവിടെ നമുക്ക് ശരാശരി ഒരു 3-4 വെച്ച് നമുക്ക് ചിക്സിനെ കിട്ടും. അപ്പോൾ ഇവരുടെ എഗ്ഗുകളും എക്സ്ട്രാ ഏകദേശം ഒരു 5-6 എഗ്ഗോളം ചെയ്യാറുണ്ട്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് 5 എഗ്ഗോളം ചെയ്തിട്ടുണ്ട്. അതിൽ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം ഒരു 3 എഗ്ഗിൽ ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ 2 എഗ്ഗ് കിട്ടുന്നത്. അതൊരു 7 ദിവസം കഴിഞ്ഞിട്ട് നോക്കി അറിയാൻ പറ്റും. നെക്സ്റ്റ് പെയർ വൈൽഡ് മാസ്ക് സ്പ്ലിറ്റ് ബ്ലൂ ബെൽജിയൻ ലൈനേജ്. അതിൻ്റെ കൂടെ നോർമൽ കോളർ മാസ്ക്, അതായത് ഒരു സെമി കോളർ മാസ്ക് എന്ന് പറയാം. നോർമലല്ല, അതിൻ്റെയിലും ഒരു ഇച്ചിരി കൂടിയ കോളറുള്ള മാസ്ക്. അപ്പോൾ ഇതിനോട് പെയർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വൈൽഡ് മാസ്ക് ആയതുകൊണ്ട് ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കോളറിൽ കിട്ടും. അപ്പോൾ അതിനാണ് ഇങ്ങനെ പെയർ വെച്ചേക്കുന്നത്. ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയേക്കുന്നത് ഒരു ചിക്കനെ കിട്ടിയുള്ളൂ. ഫസ്റ്റത്തെ ബ്രീഡിങ് ആയിരുന്നു ഇവർ തമ്മിലുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഒരു ചിക്കനെ കിട്ടിയേക്കണം. എനിക്ക് തോന്നണത് വയലറ്റ് ആണെന്ന് തോന്നാൻ. അതിൻ്റെ കൊടുത്തേക്കണത് പറഞ്ഞാൽ പോസ്റ്ററിയ കൊടുത്തേക്കണം ഇവർക്ക്. ഇപ്പോൾ ഒരു കുഞ്ഞുള്ളതുകൊണ്ട് മറ്റുള്ള കൂട്ടിയിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഇങ്ങോട്ട് വെച്ചേക്കണം. അത് ഒരു ഒപ്പലേൻ്റെ കുഞ്ഞാണ്. ഒപ്പലേൻ്റെ വൈൽഡ് ഗ്രീൻ ഫിഷിൽ ഇറങ്ങിയത്. നെക്സ്റ്റ് പെയർ ഗ്രീൻ ഫിഷർ പൈഡ് ഇൻറ്റു ലുട്ടിനോ സ്പ്ലിറ്റ്. ഇത് ഫോസ്റ്റർ പേരൻസ് ആണ്. ഇതിൻ്റെ ഇവരിലെ ഏറ്റവും കൂടുതൽ വില മതിക്കണ ബേഡുകളാണ്. കാരണം മറ്റുള്ള ഹൈ മ്യൂട്ടേഷൻ ബേഡുകളിലെ ചിക്സുകളെ നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് റേസ് ചെയ്ത് പുറത്തിറക്കി തന്നെ പേരൻസ് ആണത് ഈ പെയർ. ഇപ്പോൾ ഇവരിപ്പോൾ ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇവരെഗ്ഗുകൾ ഇവർക്ക് വെച്ച് കൊടുക്കില്ല, മറ്റുള്ളവരുടെ എഗ്ഗുകളാണ് ഇവർക്ക് വെച്ച് കൊടുക്കുന്നത്. സമയം ബാലൻസ് ചെയ്യാൻ, സമയം കറക്റ്റ് ആകാൻ വേണ്ടിയാണ് അവർക്ക് ബ്രീഡിംഗ് ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ അവർ എഗ്ഗ് ചെയ്യും, അവർ എഗ്ഗുകൾ മാറ്റിയിട്ട് മറ്റുള്ളവരുടെ എഗ്ഗ് വെച്ച് കൊടുക്കും. അപ്പോൾ അതാണ് ഈ പെയർ.
നെക്സ്റ്റ് പേര് മാവ പാർബിളും കോളർ മാസ്ക്, അതുപോലെ തന്നെ വയലറ്റ് കോളർ മാസ്ക്. ഇത് നമ്മൾ വർക്ക് ചെയ്ത് എടുത്ത ബേഡുകളാണ്. ഇവരിപ്പോൾ ഒരു ക്ലച്ച് കഴിഞ്ഞ് ഇപ്പോൾ സെക്കൻഡ് ക്ലച്ചിൽ നമ്മൾ ഇട്ടേക്കാണ്. അപ്പോൾ ഒരു അടുത്ത ബ്രീഡിങ്ങിന് ഈ ഇപ്പോൾ കയറ്റേക്കുന്ന ആൾക്കാരുടെ ബ്രീഡിങ് കഴിഞ്ഞ ശേഷം ഇവരെ കയറ്റുന്നതാണ്. അടുത്ത പെയറിങ് ടർക്കോയ്സ് പാർബിൾ യൂവിങ് ഒപ്പലൈൻ, അതിൻ്റെ കൂടെ SF വയലറ്റ് ഫിഷർ. ഇപ്പോൾ ഈ ഒരു ചെറിയൊരു കോസ്റ്റ്ലി മ്യൂട്ടേഷൻ ബേഡുകളെ ചെറിയ ബേഡുകൾ പെയർ വെച്ച് നമുക്ക് വെക്കാൻ പറ്റും. ഇപ്പോൾ വൺ സൈഡ് ഫിഷർ ആണെങ്കിൽ നമുക്ക് ഫീമെയിൽ അയച്ചാൽ മതി. മറ്റേത് മെയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് ഫീമെയിൽ ബേഡ് എല്ലാം ഒപ്പലൈൻസ് ഇറങ്ങുള്ളൂ. പിന്നെ ഇറങ്ങാൻ പോണ ബേഡുകളെന്ന് പറഞ്ഞാൽ ടർക്കോയ്സ് പാർബിളും യൂവിങ് ഒപ്പലൈനും വീഴും, ഫീമെയിൽ അതുപോലെ തന്നെ ഒപ്പലൈനും വീഴും. അതുപോലെ തന്നെ ടർക്കോയ്സ് പാർബിളും വയലറ്റ് SF ഒപ്പലൈനും അതിലൂടെ യൂവിങ് ഒപ്പലൈനും വീഴും. ഫീമെയിൽസ് വീഴുള്ളൂ. നമുക്ക് മെയിൽ ബേഡ് ആണെങ്കിൽ എല്ലാം സ്പ്ലിറ്റ് ഒപ്പലൈനായിരിക്കും. ടർക്കോയ്സ് പാർബിളും യൂവിങ് ഒപ്പലൈൻ, അതുപോലെ തന്നെ ടർക്കോയ്സ് പാർബിളും വയലറ്റ് ഒപ്പലൈൻ അത് വീഴും. അങ്ങനെയാണ് ഈ പെയർ ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഇവരിൽ വുഡൻ ബോക്സിലാണ് ഉപയോഗിക്കുന്നത് ബ്രീഡിംഗ് ബോക്സായിട്ട്. അപ്പോൾ അത് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല റിസൾട്ടാണ് അത് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് വുഡൻ ബോക്സിലാണ്. വെർട്ടിക്കലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഹൊറിസോണ്ടലിലും ചില ബേഡുകൾക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്, അപ്പോൾ അത് വെച്ച് കൊടുക്കും. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് വുഡൻ ബോക്സിലാണ്. മൺകലം ഞാൻ ഉപയോഗിക്കാറില്ല, കാരണം തണുപ്പ് സീസണിൽ ചിലപ്പോൾ അത് പ്രശ്നമാവും മൺകലങ്ങൾ. അപ്പോൾ എനിക്ക് കൂടുതൽ ആപ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത് വുഡൻ ബോക്സിലാണ്. അപ്പോൾ ഇത് ഇവരുടെ ഫസ്റ്റ് ബ്രീഡിംഗ് ആണിത്. ഇതിനു മുമ്പ് ഞാൻ ഈ പെയറുകളെ സെപ്പറേറ്റ് ആക്കി വേറെ വേറെ പെയറാണ് ചെയ്തത്. അതിൽ ഈ ഫസ്റ്റ് ഞാൻ ആദ്യം ചെയ്തത് ഒരു ഗ്രീൻ വയലറ്റ് ഒപ്പലൈനോടാണ് പെയർ ചെയ്തത്. ഒരു പെയർ സെറ്റായില്ല, അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ട് വേറെ വയലറ്റ് ഫിഷർ പാർബിൾ ഫിഷറിൻ്റെ ഈ യൂവിങ് ഒപ്പലൈനോട് പെയർ വെച്ച് വിട്ടേക്കാണ്. ഇപ്പോൾ നെസ്റ്റൊക്കെ ചെയ്ത് പറ്റി ബോണ്ടായ ബേഡുകൾ. അപ്പോൾ അവർ അടുത്ത് തന്നെ എനിക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ശേഷം വീഡിയോസ് ഫുള്ള് ചിക്സുകളൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏവിയറിൽ ഈ ചൂട് കാലത്തെ ബ്രീഡിങ്ങിൻ്റെ പ്രോഗ്രസ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഏവിയറിൽ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു രണ്ട് ചിക്സ് ഇറങ്ങി. അതിൽ ആ ഫീമെയിൽ ബേഡ് ഇമ്പോർട്ടഡ് ലൈനേജാണ്. അപ്പം അങ്ങനെ അതിൻ്റെ അകത്ത് ഇറങ്ങിയ ചിക്സുകളാണ് ഈ കാണുന്നത്. നല്ല പ്രോപ്പർ മാർക്കിങ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ചിക്സുകളാണ്. അപ്പം അതിൽ രണ്ട് ബേഡ് നമ്മളാണ് ഹാൻഡ് ഫീഡ് കൊടുത്തത്. ആദ്യം ഒരു പേരൻസ് നോക്കിയില്ലായിരുന്നു, പിന്നെ നമ്മൾ തന്നെ ഹാൻഡ് ഫീഡ് കൊടുത്ത് ഇപ്പോൾ അവർ ഫീഡ് ചെയ്യും പേരൻസ്. ഏകദേശം ഒരു 10-25 ദിവസം പ്രായമുള്ള ചിക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവരിലെ ചൂടുകാലത്തെ സമ്മർ ബ്രീഡിങ് പ്രോഗ്രസ്. നമ്മൾ ഏത് കാലാവസ്ഥയാണെങ്കിലും ബേഡുകൾക്ക് അനുയോജ്യമായിട്ട് സാഹചര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ ബ്രീഡാവും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു പുതുപുത്തൻ വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.